ഹായ് ഗായ്സ്, വെൽക്കം ടു റയാൻസ് വ്ളോഗ്. ഇന്നത്തെ വീഡിയോ നമ്മളെ ലവ് ബേർഡ്സിനെ എങ്ങനെ ഹാൻഡ് ടൈം ചെയ്യാന്നുള്ള വീഡിയോ ആണ്. ഇപ്പോൾ ലവ് ബേർഡ്സിനെ വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായി. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ കയ്യുമ്മൽ നിൽപ്പിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ. സാധാരണ പുറത്തത്തെ നമ്മളിപ്പോൾ മക്കാവൂനൊക്കെ വാങ്ങുന്നില്ലേ, അതേപോലെ തന്നെ ലവ് ബേർഡ്സും ഇണങ്ങുന്ന പക്ഷികളാണ്. ഇവ സംസാരിക്കുകയും ചെയ്യും, അതാണ് ഇവരുടെ പ്രത്യേകത. തത്തയൊക്കെ പോലെ പഠിപ്പിച്ചാൽ സംസാരിക്കും. അപ്പോൾ ഇവരെങ്ങനെയാണ് ഇണക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. തുടക്കത്തിൽ നമ്മൾ ലവ് ബേർഡ്സിനെ വാങ്ങിച്ചാൽ അങ്ങനെ നമ്മളെ കൈ ഉള്ളിൽ തന്നെ ഇട്ടാൽ തന്നെ ഭയങ്കരമായിട്ട് പറക്കി ഓടിക്കളിക്കുകയെല്ലാം ചെയ്യുന്ന കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു 2 ആഴ്ച കഴിഞ്ഞാലാണ് പൂർണ്ണമായിട്ട് ഇണങ്ങുന്നത്. ആദ്യത്തെ ആഴ്ച നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുകയാണ് വേണ്ടത്, എന്നാലും അവർ ഇണങ്ങും. ഹാൻഡ് ഫീഡ് എന്ന് പറഞ്ഞാൽ കയ്യിൽ നമ്മൾ ഈ അരി ഉണ്ടല്ലോ, കിട്ടുന്ന അതിൻ്റെ ഫുഡ് അത് കയ്യിലിട്ടിട്ടും കൊടുക്കുക, അല്ലെങ്കിൽ പാത്രത്തോടെ തന്നെ പാത്രം കയ്യിലിട്ടിട്ട് അങ്ങനെ കൊടുത്താലും മതി. അങ്ങനെ ഒരാഴ്ച കൊടുക്കണം. അങ്ങനെ ഒരാഴ്ച കൊടുത്തു കഴിഞ്ഞ് പിന്നെ അതിന് മനസ്സിലാവും, നമ്മളെ കൈയായിട്ട് പരിചയം ഉണ്ടാവും. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അടുത്ത ആഴ്ച, 2ാമത്തെ ആഴ്ച എന്ന് ചെയ്യേണ്ടത് പറഞ്ഞാൽ നമ്മൾ ഈ വിരലെടുത്തിട്ട് അതിൻ്റെ ചെസ്റ്റ് മേലൊന്ന് വെക്കുക. അത് സാധാരണ അങ്ങനെ വെച്ചാലൊന്നും അത് കൈമേൽ നിൽക്കില്ല. ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്യണം അതിനെ, എന്നാലും അതിന് മനസ്സിലാവും കൈമേൽ നിൽക്കണോ. അങ്ങനെ കൈ എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ചെറുങ്ങനായിട്ടൊന്ന് ഉന്തുക, അന്നേരം നമ്മളെ കൈമേൽ നിൽക്കും. അങ്ങനെയാണ് നമ്മൾ ലവ് ബേർഡ്സിനെ എടുക്കേണ്ടത്. അപ്പോൾ അത് ഒരു 2 ആഴ്ച എന്തായാലും എടുക്കും. 2 ആഴ്ച എടുത്താലേ അത് പൂർണ്ണമായിട്ട് ഇണങ്ങും, അല്ലാണ്ട് ഫുള്ളായിട്ട് ഇണങ്ങുന്നതല്ല. വളരെ എളുപ്പമായ സംഭവം തന്നെയാണ്. അധികം ആൾക്കാരും ഈ ഗ്രേ പാരറ്റ്, മക്കാവ് അങ്ങനത്തെ പക്ഷികളെ വാങ്ങാൻ പൈസയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ആ ഒരു ആഗ്രഹം വിട്ടിട്ട് സാധാരണ ഇവലെങ്ങനെ വാങ്ങുകയാണ് ചെയ്യുക. എന്നാൽ ഒരു 200, 300, 400 റേറ്റിലെല്ലാം കിട്ടുന്ന ഇവലെയും നമുക്ക് പെട്ടെന്ന് ഇണക്കാൻ പറ്റും. അപ്പം ഞാൻ ഇത് ആദ്യത്തെ ദിവസമാണ് ഇണക്കുന്നത്. ആദ്യം നമ്മളിങ്ങനെ തുറന്നിട്ട് കൈയിടണം. കൈയിട്ടിട്ട് നമ്മൾ ചെസ്റ്റ് മേലെ ഇപ്പോൾ ഇതിൽ കാണാൻ പറ്റും ഒരു ലവ് ബേർഡ് ഓടുന്നത്, അത് പെണ്ണാണ്. പെണ്ണ് അധികം ഇണങ്ങൂല, അത് വളരെ കുറവാണ് ഇണങ്ങുന്ന കൂട്ടത്തിൽ ആൺ ലവ് ബേർഡാണ് ഇണങ്ങുക, പെണ്ണ് ഇണങ്ങൂല. ചില പെണ്ണെ ഇണങ്ങും, അധികം ആണ് തന്നെയാണ് ഇണങ്ങുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കൈമേൽ നല്ല പോലെ നിന്നിട്ടുണ്ട്. ഇപ്പം അതേപോലെ തന്നെ താഴെ ഇങ്ങനെ കൈ വെക്കുമ്പോൾ താഴെ പോവും. കൈ ചെറുതായിട്ടൊന്ന് താത്തി വെച്ചാൽ പഴയ പോലെ തന്നെ പോവും. വീണ്ടും അതേപോലെ തന്നെ കൈ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ധൃതിയിൽ ചെയ്യാൻ പാടില്ല, മെല്ലനെ കൈ എടുത്തിട്ട് വെക്കുക. പെട്ടെന്ന് കൈ അങ്ങ് പഠിച്ചാൽ ഓലങ്ങ് പറന്നാളിയും. കണ്ട, ഇപ്പം താത്തുമ്പോൾ പിന്നെയും പോവും. കൈ ഇങ്ങനെ താത്തിയാൽ അതിന് മനസ്സിലാവും അങ്ങ് പഴയ വടിയുമ്പോൾ പോവും. പിന്നെ കൈ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ചെസ്റ്റ് മേലെ വെക്കണം. നമ്മൾ വെറുതെ കൈ വെച്ചാലേ നിൽക്കില്ല. എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, 2 ആഴ്ച കഴിഞ്ഞിട്ടും ഞാൻ അത് ഇണങ്ങിയിട്ടും എൻ്റെ കൈമേൽ നിന്നിട്ടില്ല. അപ്പം ഞാൻ വെറുതെ വെക്ക് ചെയ്ത കൈ, അതുകൊണ്ടാണ് നിൽക്കാൻ. ഞാൻ അപ്പം ഇങ്ങനെ ചെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കുക. അപ്പോൾ ഇന്നത്തെ ലവ് ബേർഡ്സിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ അതൊന്ന് പ്രസ് ചെയ്യണം, എന്നാലേ ഞാനിടുന്ന വീഡിയോ എല്ലാം കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യണമെന്നുണ്ടോ ഒന്ന് ട്രൈ ചെയ്താൽ മതി, ഉറപ്പായിട്ടും ആവും. പിന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുന്ന കുറച്ചും കൂടി നല്ലതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.